കോവിഡുമായി ബന്ധപ്പെട്ട കൂത്തുപറമ്പ് മേഖലയിലെ വിവരങ്ങളിലേക്ക് പോവുകയാണ്. ഷൽനയാണ് അവിടെ നിന്ന് തത്സമയം ചേർന്നത്. ഷൽന, ഇന്നലെ വാക്സിൻ ക്ഷാമത്തെ തുടർന്ന് കൂത്തുപറമ്പിലും വാക്സിൻ വിതരണം ഉൾപ്പെടെ നിർത്തിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്നെങ്ങനെയാണ് വാക്സിൻ വിതരണം പുനരാരംഭിച്ച്? ആവശ്യമായ വാക്സിൻ എത്തിച്ചിട്ടുണ്ടോ കൂത്തുപറമ്പിൽ? ആരംഭിച്ചിട്ടുണ്ട്. രാവിലെ തന്നെ കോവിഷീൽഡ് വാക്സിൻ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വാക്സിൻ വിതരണം കാര്യക്ഷമമായി പുരോഗമിക്കുകയാണ്. കൂത്തുപറമ്പ് നഗരസഭാ സ്റ്റേഡിയത്തിലാണ് വാക്സിൻ വിതരണം പുരോഗമിക്കുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം കൂത്തുപറമ്പ് നഗരസഭയിൽ 23 കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ സമീപ പഞ്ചായത്തുകളിൽ ചിറ്റാരിപ്പറമ്പിൽ 17 കേസുണ്ട്, വാങ്ങാട്ടിടത്ത് 10ഉം കോട്ടയം മലബാറിൽ 30 കേസുണ്ട്, വേങ്ങാട് 17 കേസുമുണ്ട്. ഇവിടങ്ങളിലൊക്കെ നേരത്തെ വാക്സിൻ ക്ഷാമം ഉണ്ടായിരുന്നെങ്കിൽ പോലും പഞ്ചായത്തുകളിലൊക്കെ വാക്സിൻ വിതരണം ഇപ്പോൾ കാര്യക്ഷമമായി പുരോഗമിക്കുന്നുണ്ടെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റുമാർ അറിയിച്ചിട്ടുള്ളത്. പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളിലും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലൊക്കെ വെച്ചിട്ടാണ് ഇത്തരത്തിൽ വാക്സിൻ വിതരണം പുനരാരംഭിച്ചിട്ടുള്ളത്. ഇന്ന് കോട്ടയം മലബാറിൽ 300ഓളം പേർക്കാണ് വാക്സിൻ വിതരണം നടത്തുന്നത്. അതുപോലെ തന്നെ പാട്ടിയം പഞ്ചായത്തിലും വാക്സിൻ വിതരണം ഇന്ന് നടക്കുന്നുണ്ട്. അതുപോലെ ഈ പ്രദേശങ്ങളിലെല്ലാം തന്നെ പ്രതിരോധ പ്രവർത്തനങ്ങളും ഊർജിതമായി തന്നെ നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കൂത്തുപറമ്പ് നഗരസഭയിൽ വ്യാപാരികളുടെയും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെയും ഒക്കെ യോഗം വിളിച്ചിരുന്നു. കോവിഡ് പ്രോട്ടോകോൾ കൃത്യമായി പാലിക്കണമെന്നും ഇല്ലെങ്കിൽ കർശന നടപടികൾ ഉണ്ടാകുമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുപോലെ കൂത്തുപറമ്പ് ടൗണിൽ മൈക്ക് അനൗൺസ്മെന്റ് ബോധവൽക്കരണം നടത്തുന്നുണ്ട്. മൈക്ക് അനൗൺസ്മെന്റ് പരമാവധി ജനങ്ങളെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താനായി മൈക്ക് അനൗൺസ്മെന്റ് ഇടയ്ക്കിടെ കടന്നു പോകുന്നുണ്ട്. ടൗണിൽ കൂടുതൽ ആളുകൾ പ്രവേശിക്കരുത്. മുതിർന്നവരും കുട്ടികളും പൊതുചടങ്ങുകളിൽ പങ്കെടുക്കരുത്. അതുപോലെ തന്നെ കടകളിൽ സാനിറ്റൈസർ സൂക്ഷിക്കണം, ആൾക്കൂട്ടം അനുവദിക്കരുത്. അതുപോലെ തന്നെ മാസ്ക് കൃത്യമായി ധരിക്കണം. ബസ്സുകളിൽ കൂടുതൽ ആളുകളെ പ്രവേശിപ്പിക്കാൻ പാടില്ല. ഇത്തരത്തിൽ എല്ലാ കർശന നിർദ്ദേശങ്ങളും കൂത്തുപറമ്പ് നഗരസഭയിൽ പുരോഗമിക്കുന്നുണ്ട്. അതുപോലെ ടൗണുകളിൽ പോലീസുകാരുടെ നേതൃത്വത്തിൽ പരിശോധനയും കർശനമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളോടൊപ്പം കൂത്തുപറമ്പ് നഗരസഭയിലെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ വി രതീഷ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. കെ വി രതീഷ്, എങ്ങനെയൊക്കെയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്? അതുപോലെ തന്നെ ജനങ്ങളെ കൂടുതൽ ബോധവാന്മാരാക്കാൻ എങ്ങനെയൊക്കെയാണ് അവരെ ബോധവാന്മാരാക്കാൻ ഉദ്ദേശിക്കുന്നത്? കൂത്തുപറമ്പ് നഗരസഭയിലെ ഒന്നാം ഘട്ട കോവിഡിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായി ആ പ്രവർത്തനം ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി കൂത്തുപറമ്പ് നഗരസഭയിൽ ഒരു മാനേജ്മെന്റ് കമ്മിറ്റിയും അതിനു പുറമെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയും സന്നദ്ധ പ്രവർത്തകരുടെയും ചേർന്നുകൊണ്ട് ഇതിന്റെ ഭാഗമായി രണ്ടാം ഘട്ടത്തിന്റെ രൂക്ഷമായ സാഹചര്യത്തിൽ ആ യോഗം ചേർന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെയാണ് ആ യോഗം ചേർന്നത്. ആ യോഗത്തിന്റെ തീരുമാനപ്രകാരം നഗരസഭയിലെ രാത്രി 9 മണി വരെ നഗരത്തിന്റെ കച്ചവട സ്ഥാപനങ്ങൾ തുറക്കാൻ പാടുള്ളൂ, 9 മണിക്ക് ക്ലോസ് ചെയ്യുന്ന രീതിയിൽ തീരുമാനം എടുത്തിട്ടുണ്ട്. അതിനു പുറമെ കച്ചവട സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരും അതിനു പുറമെ അതിന്റെ ഓണർമാരും കോവിഡ് ഇല്ല എന്ന സർട്ടിഫിക്കറ്റ് നിർബന്ധമായി സൂക്ഷിക്കണം. അത് കടകളിൽ സൂക്ഷിക്കുന്ന രീതിയിൽ പരിശോധനയ്ക്ക് ഏത് സമയം നഗരസഭ ഹെൽത്ത് വിഭാഗവും പോലീസും ഇതിന്റെ പരിശോധന നടത്താൻ തീരുമാനമെടുത്തിട്ടുണ്ട്. ഇത് ഇല്ലാത്തവർക്കെതിരെ ശക്തമായ നിയമ നടപടിയും ഫൈനും ഉൾപ്പെടെ എടുക്കാൻ നഗരസഭ യോഗ തീരുമാനം ഉണ്ട്. അതിനു പുറമെ ഈ വ്യാപനം വരുന്നത് വലിയ രീതിയിൽ വരുന്ന ഒരു കാഴ്ചയാണ് നാം കാണുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ നഗരസഭയിലെ ടെസ്റ്റുകൾ, കോവിഡുമായി ബന്ധപ്പെട്ട ആന്റിജൻ ടെസ്റ്റും RT-PCR ടെസ്റ്റും വലിയ രീതിയിൽ വർധനവ് വരുത്തി എല്ലാവർക്കും അതിന്റെ സൗകര്യം ഏർപ്പാടാക്കിയിട്ടുണ്ട്. കച്ചവട സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന എല്ലാവർക്കും ഈ നോമ്പുകാലത്ത് ഉൾപ്പെടെ അതിന്റെ സാധ്യതകളെല്ലാം പരിഗണിച്ചുകൊണ്ട് അവർക്ക് പ്രത്യേക സമയം ഉൾപ്പെടെ നൽകിക്കൊണ്ട് ടെസ്റ്റിന് സൗകര്യം നമ്മുടെ പുറക്കളത്ത് തന്നെ അതിന്റെ സൗകര്യം ഉണ്ടായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വാക്സിൻ, നമുക്കറിയാം ഇപ്പോൾ വാക്സിൻ കേന്ദ്രങ്ങൾ വലിയ രീതിയിൽ വാക്സിൻ കേന്ദ്രങ്ങൾ തിരക്ക് അനുഭവപ്പെടുകയാണ്. എല്ലാവരും വാക്സിൻ എടുക്കാൻ ഉള്ള ഒരു തീരുമാനം ജനങ്ങൾ ആകെ എടുത്തിട്ട് ഒരു കാഴ്ചയാണ് നാം കാണുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ വാക്സിൻ കേന്ദ്രങ്ങളിലെല്ലാം തിരക്കുണ്ട്. വാക്സിൻ ഇപ്പോൾ ഇന്ന് രാവിലെ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അതിനനുസൃതമായ ടോക്കൺ നൽകി വാക്സിൻ കേന്ദ്രങ്ങൾ കൃത്യമായ രീതിയിൽ അതിന്റെ കാര്യങ്ങൾ നടത്തി മുന്നോട്ട് പോകുന്നുണ്ട്. കൂത്തുപറമ്പിൽ നിന്നുള്ള വിവരങ്ങളാണ് ഷൽന നൽകിയത്. കൂത്തുപറമ്പിലും പ്രതിരോധ നടപടികൾ ഊർജ്ജിതമായി നടക്കുകയാണ്. ഇന്ന് കൂടുതൽ വാക്സിനുകൾ എത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ വാക്സിൻ വിതരണവും കൂത്തുപറമ്പ് മേഖലയിൽ പുനരാരംഭിച്ചിട്ടുണ്ട്.